നമ്മെ ഉറപ്പിക്കുന്ന ഒരു ദൈവമാണ് കേട്ടോ, നമ്മളെ സ്ഥിരപ്പെടുത്തുന്ന ദൈവമാണ്. കാറ്റ് പ്രതികൂലങ്ങളെ കാണിക്കുന്നതാണ്. പ്രതികൂലങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് അവർ തീരാൻ വേണ്ടിയുള്ളതല്ല, അവർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു കാറ്റടിച്ച ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. അത് 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കാൻ കഴിയുന്നുണ്ട്. നോഹയെ കുറിച്ചാണ്. നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം പണിയണം. പെട്ടകം പണിത് വെച്ചിട്ടാണ് നോഹയോട് ദൈവം പറഞ്ഞത്, നീ ഇത് കാണിച്ചോണ്ട് ജനത്തോട് എന്ത് ചെയ്യണം? പ്രസംഗിക്കണം. എത്ര വർഷം പ്രസംഗിച്ചു? 120 വർഷം. പ്രസംഗ വിഷയം എന്തായിരുന്നു? മഴയായി. മഴ പെയ്യും. പക്ഷെങ്കിൽ അന്ന് ആർക്കും വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ഈ 40 രാത്രിയും 40 പകലും നിർത്താതെ മഴ പെയ്തു. എത്ര ദിവസം വെള്ളം പൊങ്ങി? 150 ദിവസം. 150 ദിവസം ഭൂമിയിൽ എന്ത് ചെയ്തു? വെള്ളം. അപ്പൊ പെട്ടെന്ന് വെള്ളത്തിൽ കൂടെ ഒഴുകാനായിട്ട് നോഹയെ ദൈവം ഓർത്തപ്പോൾ തമ്പുരാൻ ചെയ്തത് ഉറക്കട്ടെ എന്ന് പറഞ്ഞ ഉറക്കിയല്ലേ. പക്ഷെ ഒരു വലിയ കാറ്റടിപ്പിച്ചു. ഭൂമി മുഴുവൻ വെള്ളത്താൽ മൂടി കിടക്കുകയാണ്. പെട്ടെന്ന് വെള്ളത്തിൽ കൂടെ ഒഴുകി നടക്കുകയാണ്. നോഹയെ ഓർത്തപ്പോൾ തമ്പുരാൻ ഒരു കാറ്റടിപ്പിച്ചു. ആ കാറ്റടിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? പെട്ടകം അരാരാത്ത് പർവ്വതത്തിന്റെ മുകളിൽ ഉറയ്ക്കാനിടയായിട്ട്. അപ്പോൾ ഇന്ന് പകൽ ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ ജീവിതമാകുന്ന പെട്ടകത്തിൽ ചില കാറ്റ് ചിലപ്പോൾ അടിക്കാം. എന്നാൽ തമ്പുരാൻ ഓർത്താൽ നമ്മെ ഉറപ്പിക്കാൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥിരതയില്ലാത്ത, ഒരു ഉറപ്പില്ലാത്ത അനുഭവമാണെങ്കിൽ ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവത്തെ അറിഞ്ഞ എന്നെയും നിന്നെയും തമ്പുരാൻ ഓർത്താൽ നമ്മെ ഉറപ്പിക്കാൻ ദൈവത്തിന് പരിപാടിയുണ്ട്. നമ്മളെ ജോലിയിൽ ഉറപ്പിക്കത്തില്ലെന്ന് വാദിക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഉറപ്പിക്കുകയില്ലെന്ന് അതേ ഉള്ള അനുഭവങ്ങൾ കണ്ടേക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരിടത്തും ഒരു സ്ഥിരത നൽകാത്ത അനുഭവങ്ങൾ കണ്ടേക്കാം. എന്നാൽ ഇന്ന് പകൽ കർത്താവേ, നീ എന്നെ ഓർക്കണമേ എന്ന് നിലവിളിക്കുന്ന ദൈവത്തിലെ നിന്നെ ഓർത്താൽ നിന്നെ ഉറപ്പിക്കുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവം. നമ്മെ ഉറപ്പിക്കുന്ന ഒരു ദൈവമാണ് കേട്ടോ, നമ്മളെ സ്ഥിരപ്പെടുത്തുന്ന ദൈവം. അവൻ നിന്റെ ജീവിതത്തിൽ പേരില്ലാറ്റടിച്ചെങ്കിൽ അത് നീ നശിക്കാനല്ല, തകരാനല്ല, മുടിഞ്ഞു പോകാനായിട്ടല്ല. ദൈവത്തിന്റെ കാര്യങ്ങൾ നിന്റെ ജീവിതം ഭദ്രമാകാൻ വേണ്ടിയാണ്. അവൻ മഹിമ പുകഴ്ത്താൻ ആകാശഭൂമിയിലെ രാജാധിരാജൻ ആനന്ദഘോഷത്തോടെ അവൻ നാമം വിളിക്കാം. അനുദിനം സ്തുതിയോടെ കരങ്ങൾ ഉയർത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ മഹത്വം വാഴ്ത്തി ഞങ്ങൾ പാടും. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ കരുണ മിക്ക കാലം നിലനിൽക്കും. ജയിച്ച മഹാശക്തനെ, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ വിളിച്ചിടണം. നിത്യേന സാന്നിധ്യം തേടി ഞങ്ങൾ വരുന്നു. നിന്റെ വചനസത്യത്തിൽ മുന്നോട്ട് പോകുന്നു. ദുഃഖത്തിൽ ആശ്വാസം നീ തന്നിടുന്നു. കൈ പിടിച്ചു വഴി കാണിച്ചിരുന്നു. ആരാധനയോടെ തിരു സന്നിധിയിൽ വാഴ്ത്തി ഞങ്ങൾ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ മഹത്വം വാഴ്ത്തി ഞങ്ങൾ പാടും. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ കരുണ നിത്യകാലം നിലനിൽക്കും. ജയിച്ച മഹാശക്തനെ, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ വിളിച്ചിടണം. നിത്യേന സാന്നിധ്യം തേടി ഞങ്ങൾ വരുന്നു. നിന്റെ വചന സത്യത്തിൽ മുന്നോട്ടു പോകുന്നു. ദുഃഖത്തിൽ
ആശ്വാസം നീ തന്നിടുന്നു, കൈപിടിച്ചു വഴി കാണിച്ചിടുന്നു. ആരാധനയോടെ തിരുസന്നിധിയിൽ വാഴ്ത്തി ഞങ്ങൾ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ സ്നേഹം നീതി കരുണയാൽ ഞങ്ങൾ നിൻ മുൻപിൽ പാടും ഈ ഗാനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ മഹത്വം വാഴ്ത്തി ഞങ്ങൾ പാടും. ഹല്ലേലൂയ.